വെൽക്കം ടു mindblowingkids. 4ാം ക്ലാസ്സിലെ ഇംഗ്ലീഷ് വർക്ക്ഷീറ്റ് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്കിന്ന് പോസ്റ്ററുകൾ ഉണ്ടാക്കാനുണ്ട് അല്ലേ, എന്തിനെക്കുറിച്ച്? മരങ്ങൾ വെട്ടുന്നതിനെ കുറിച്ച്. അപ്പോൾ നമുക്കിതാ ഇത്തരത്തിൽ പോസ്റ്ററുകൾ ജസ്റ്റ് ഇങ്ങനെ വരച്ചു കൊടുക്കാം, അതല്ലെങ്കിൽ ഇത്തരത്തിൽ കൊടുക്കാം, അതല്ലെങ്കിൽ താഴെ നമുക്ക് ഡോണ്ട് കട്ട് ട്രീസ് എന്ന് പറഞ്ഞിട്ട് സേവ് ട്രീസ്, സേവ് ലൈഫ്, gives firewood, give us shelter, give us shade, give us food, helps in bringing rain, gives us fresh air എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ ഇത്തരത്തിൽ നമുക്ക് എന്ത് ചെയ്യണം, ഇത് ഫില്ല് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ അതിനുശേഷം ടെക്സ്റ്റ് ബുക്കിലെ 2 ആക്ടിവിറ്റീസ് നമുക്ക് ചെയ്യാനുണ്ട്, അതൊന്ന് നോക്കാം. ഓക്കെ അപ്പോൾ അതിനുശേഷം നമുക്കുള്ള വർക്കാണ് ആക്ടിവിറ്റി 5. ലുക്ക് അറ്റ് ദ ബേർഡ് ഇൻ ദി പിക്ചർ. നോക്കിക്കേ, ഇവിടെയുള്ള ബേർഡിനെ റീഡ് ആൻഡ് ഐഡൻറ്റിഫൈ ദ ഡിഫറെൻറ്റ് പാർട്സ് ഓഫ് ദി ബേർഡ്. ഓരോ പാർട്സും ഇതിൻ്റെ ഹെഡാണ് അല്ലേ, ദെൻ ഇതെന്താണ്, ഐ ആണ്. ദെൻ വിങ് എന്ന് പറയുന്നത് എന്താണ്, ഇതാണ് അല്ലേ, വിങ് എന്ന് പറയുന്നത് ഇതാണ്. ബീക്ക് എന്ന് പറയുന്നത് ചുണ്ടാണ്. ടോൾസോ എന്ന് പറയുന്നതാണ് പക്ഷിയുടെ താഴ്ഭാഗം, അതായത് ഈ ഭാഗം അല്ലേ. ഓക്കെ, ദെൻ വാലിന് എന്താണ് പറയുക, ടെയിൽ. കാലിന് ലെഗ് ഓർ ഫുട്ട്. ഓക്കെ, നൗ കളർ ദ ബേർഡ് ആസ് പെർ ഇൻസ്ട്രക്ഷൻ ഗിവൺ ബിലോ. ഇവിടെ ബീക്കിന് കൊടുക്കാനുള്ളത് റെഡ് കളറാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, ബീക്കിന് റെഡ് കളർ, ബീക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്, ചുണ്ടാണ്, ബീക്കിന് റെഡ് കളർ കൊടുക്കണം. ഫീറ്റ് എന്ന് പറഞ്ഞാൽ കാലാണ്, കാലിന് ബ്ലാക്ക് കളർ. ടെയിൽ എന്ന് പറയുന്നത് എവിടെയാണ്, വാലാണ്, വാലിന് യെല്ലോ കളർ. ദെൻ ഹെഡ് എന്ന് പറയുന്നത് ഈ ഒരു ഭാഗം. ഓക്കെ, അവിടെ നിങ്ങൾ കൊടുക്കേണ്ട ബ്രൗൺ കളർ. ടോൾസോ എന്ന് പറഞ്ഞാൽ എന്താണ്, ഈ ഒരു ഭാഗമാണ് കേട്ടോ, ഈ ഒരു ഭാഗത്തിന് നിങ്ങൾ കൊടുക്കേണ്ടത് ഗ്രീൻ കളർ. ദെൻ ഐസ് ബ്ലാക്ക് കളർ. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ കളർ കൊടുത്താൽ നമുക്ക് ഇതുപോലെ കിട്ടും. നോക്കിക്കേ, അപ്പോൾ കണ്ടോ, നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ നിങ്ങളുടെ ഒരു ഫ്രണ്ട് വരച്ചതാണിത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ കളർ ചെയ്തിട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഏകദേശം ഈ ഒരു കളേഴ്സാണ് കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ, ഏകദേശം അത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല ഭംഗിയിൽ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ ചെയ്യാം. അടുത്ത നോക്കുക, ആക്ടിവിറ്റി 6 ആണ്. റൈറ്റ് ഡൗൺ സം സെൻറ്റൻസസ് ബിഗിനിങ് വിത്ത് ഓൾ ഓർ സം. 1 ഈസ് ഡൺ ഫോർ യു. അപ്പോൾ ഓൾ എന്നുള്ളത് വെച്ചിട്ടും അല്ലെങ്കിൽ സം, കുറച്ച് പേര്. ഓൾ എന്ന് പറഞ്ഞാൽ എല്ലാവരും. അപ്പോൾ വിങ്സ് എന്ന് പറഞ്ഞിട്ട് വിങ്സ് കൊണ്ട് എന്താണ്, ഓൾ ബേർഡ്സ് ഹാവ് വിങ്സ്. എല്ലാ പക്ഷികൾക്കും ചിറകുകളുണ്ട്. ശരിയാണല്ലോ, അപ്പോൾ അത് ശരിയാണ്. ഇനി ഇവിടെ ബീക്സ് തന്നിട്ടുണ്ട്, ചുണ്ടിനെ കുറിച്ച്. അതുപോലെ വെബ്ഡ് ഫീറ്റ്. എല്ലാവർക്കും വെബ്ഡ് ഫീറ്റ് ഉണ്ടായിരിക്കുമോ? ഇല്ല, സാധ്യത കുറവാണല്ലേ. ഫെദേഴ്സ് ഉണ്ടായിരിക്കും, തൂവലുകൾ ഉണ്ടായിരിക്കുമോ? പിന്നെയോ ടാലൻസ്, അതായത് നമ്മുടെ ഈ കൂർത്ത നഖങ്ങളുള്ള കാലുകൾ. ഓക്കെ, ഇതെല്ലാവർക്കും ഉണ്ടായിരിക്കുമോ? ഇവിടെയാണ് നമുക്ക് എന്ത് ചെയ്യാനുള്ളത്, ഫില്ല് ചെയ്യാനുള്ളത്. അപ്പം നോക്കിക്കേ, mindblowingkids. 4ാം ക്ലാസ്സിലെ ഇംഗ്ലീഷ് വർക്ക്ഷീറ്റ് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്കിന്ന് പോസ്റ്ററുകൾ ഉണ്ടാക്കാനുണ്ട് അല്ലേ, എന്തിനെക്കുറിച്ച്? മരങ്ങൾ വെട്ടുന്നതിനെ കുറിച്ച്. അപ്പോൾ നമുക്കിതാ ഇത്തരത്തിൽ പോസ്റ്ററുകൾ ജസ്റ്റ് ഇങ്ങനെ വരച്ചു കൊടുക്കാം, അതല്ലെങ്കിൽ ഇത്തരത്തിൽ കൊടുക്കാം, അതല്ലെങ്കിൽ താഴെ നമുക്ക് ഡോണ്ട് കട്ട് ട്രീസ് എന്ന് പറഞ്ഞിട്ട് സേവ് ട്രീസ്, സേവ് ലൈഫ്, gives firewood, give us shelter, give us shade, give us food, helps in bringing rain, gives us fresh air എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ ഇത്തരത്തിൽ നമുക്ക് എന്ത് ചെയ്യണം, ഇത് ഫില്ല് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ അതിനുശേഷം ടെക്സ്റ്റ് ബുക്കിലെ 2 ആക്ടിവിറ്റീസ് നമുക്ക് ചെയ്യാനുണ്ട്, അതൊന്ന് നോക്കാം. ഓക്കെ.